ഹായ്, എല്ലാവർക്കും ഗ്രീൻ കായലോരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വറുത്ത ചിക്കൻ കറിയാണ്. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെയ്യാം. ആദ്യം വേണ്ടത് ചിക്കൻ 1/2 കിലോയാണ് ഈ ചിക്കൻ. ഇതിനകത്ത് നമ്മൾ വിനാഗിരിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഈ കഴുകുന്നത്. കഴുകിയെടുത്ത ശേഷം അതിനകത്ത് ആദ്യം നമ്മൾ കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, അതിനുശേഷം നമ്മുടെ സാദാ മുളക് പൊടി 1 ടീസ്പൂൺ, അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ചേർക്കേണ്ടത് കുറച്ച് ഉപ്പ്. ഇപ്പം നിങ്ങളെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് കായപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതായത് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ചേർത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. അതായത് കുറച്ച് പേസ്റ്റ് രൂപത്തിലാണ് നമുക്കിത് വേണ്ടത്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാൻ പറയുന്നത്. എന്നിട്ട് നമ്മുടെ ചിക്കൻ പീസ് എടുത്ത് അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് വറക്കാൻ വേണ്ടിയാണ് ഈ ചിക്കൻ പീസ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഈ ഗ്രേവിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അതൊരു ഹാഫ് ഫ്രൈയിൽ എടുക്കാൻ പാടുള്ളൂ, അധികം മൂക്കാൻ പാടില്ല. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചെയ്തേക്കുന്ന പോലെ ഹാഫ് ഫ്രൈയിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഫുൾ ഫ്രൈയിലെടുത്താൽ ഭയങ്കര മൂത്ത് ഇതായിട്ടിരിക്കും. അതാണ് പറഞ്ഞത് ഹാഫ് ഫ്രൈയിൽ എടുക്കണം. നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും, നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേണ്ടത് സവാള, ഒരു 3 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇടിച്ചെടുത്തതാണ്, അതായത് ചതച്ചെടുത്തതാണ്. നമുക്ക് സവാള വഴട്ടിയെടുക്കാം. ആദ്യം സവാള ഇടുകയാണ്. സവാളയിൽ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയാണ് ആദ്യം സവാള ഇട്ടത്. അതിനുശേഷം നമ്മൾ ഈ ചിക്കൻ വറുത്ത എണ്ണയാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ചിക്കൻ വറുത്ത എണ്ണ ഇതിനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതായത് വഴട്ടിയെടുക്കണം സവാള. സവാളയുടെ പച്ചമണമൊക്കെ പോയി നന്നായിട്ട് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പ് പൊടി ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് പൊടി ചേർത്താൽ മതിയോ കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചതച്ചതാണ് ചേർത്തത്. അതിന് ശേഷം ഒരു തക്കാളി കേട്ടോ, ഒരു പുളിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ തക്കാളി ചേർക്കുന്നത്. ഒരു തക്കാളി ഒരു പുളിരസം കിട്ടാൻ വേണ്ടി. എന്നിട്ട് കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പിലയൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതാണ്. പിന്നെ വേണ്ടത് കുറച്ച് ജീരകം, പെരുംജീരകമാണ് ഇട്ടത്. ഇതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് കണ്ട വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു
1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എല്ലാം കൂടെ ഇട്ട് ആ പച്ചമണം പോകുന്നിടം വരെ ഒന്നുകൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഒഴിച്ചെങ്കിൽ ചൂടുവെള്ളമാണ്, ഒരു ഗ്രേവിക്ക് വേണ്ടിയാണ് നമ്മളിത് ചൂടുവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. വെള്ളം ചൂടായ വെള്ളമാണ് അതിനകത്ത് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ തിള വരുന്നിടം വരെ നിൽക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ചിക്കൻ കറി ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ചിക്കൻ എടുത്തിടുകയാണ്. ഇനി ഇതൊരു നമ്മളൊരു 15 മിനിറ്റ് കുക്ക് ചെയ്യണം. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ അതിനകത്തിട്ട് പുരട്ടിയെടുക്കുക. ആഹാ, നല്ല കിടുക്കൻ ചിക്കൻ കറി കിടന്ന് വെന്തുകൊണ്ടേയിരിക്കുന്നു. ഇനി നമുക്കൊന്ന് താളിക്കാൻ വേണ്ടി കുറച്ച് സവാളയാണ് എടുത്തേക്കുന്നത്, പിന്നെ കുറച്ച് കടുക്, എല്ലാം കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്ത് വറ്റൽ മുളകിട്ട് നമ്മൾ താളിക്കുകയാണ്. കുറച്ച് കറിവേപ്പില, ഇത് താളിച്ച് നമ്മുടെ ചിക്കൻ്റെ അകത്തേക്കും ഒഴിക്കുകയാണ്. ഇപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കിടുക്കൻ ചിക്കൻ കറി റെഡി. അപ്പം നിങ്ങളെല്ലാവരും ചിക്കൻ കറിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. കണ്ടോ, നമ്മുടെ കിടുക്കൻ ചിക്കൻ കറി എന്ത് രസമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി.